ജ്ഞാനായ യുവതി യുവാക്കളെ, കേരള കത്തോലിക്ക സഭ ജൂലൈ 4-ാം തീയതി ആഘോഷിക്കുന്ന യുവജന ദിനത്തിൻ്റെ മംഗളങ്ങൾ നിങ്ങൾക്കേവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. പിടിതരാതെ പിന്തുടരുന്ന COVID-19 പ്രതിരോധിക്കുന്നതിനും പരാജയപ്പെടുന്നതിനുമുള്ള പരിശ്രമങ്ങളിൽ ധൈര്യമായി മുന്നോട്ട് വന്ന് നമ്മുടെ അതിരൂപതയിലെ യുവജന പ്രസ്ഥാനമായ KCYL സംഘടനയിലൂടെ പ്രശംസാർഹമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന യുവജനങ്ങളെ ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ ഊർജമാണ് ജ്ഞാനായ സമുദായത്തിൻ്റെ ശക്തി. പ്രതികൂല സാഹചര്യങ്ങളിൽ പതറാതെ നിന്ന് ദൈവത്തിൽ ആശ്രയിച്ച് സഹോദരങ്ങൾക്ക് ആശ്വാസവും അത്താണിയുമാകുവാൻ നിങ്ങൾ നടത്തുന്ന പരിശ്രമങ്ങൾ അനേകർക്ക് മാതൃകയും പ്രചോദനവുമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ശക്തമായ ആത്മവിശ്വാസവും പ്രതികൂല സാഹചര്യങ്ങളെ ചേർത്ത് തോൽപ്പിക്കുന്ന ജ്ഞാനായ പൈതൃകവും സഹോദരങ്ങൾക്ക് അനുഗ്രഹമായി മാറുന്ന വിശ്വാസ ചൈതന്യവും കൈമുതലാക്കി മുന്നേറുവാൻ യുവജന ദിനാഘോഷങ്ങൾ നിങ്ങൾക്ക് പ്രചോദനമേകട്ടെ. പ്രിയമുള്ളവരെ, അഭിമാനപൂർവം നാം ഉയർത്തിപ്പിടിക്കുന്ന ചരിത്ര വഴികളിൽ തിളങ്ങി നിൽക്കുന്ന ഒരു സത്യമാണല്ലോ ദൈവത്തോടും സഭയോടുമുള്ള ജ്ഞാനായ സമുദായത്തിൻ്റെ അചഞ്ചലമായ വിശ്വസ്തത. ഇതിനെ മുറുകെ പിടിച്ചാൽ നമ്മെ പരാജയപ്പെടുത്താൻ ഒരു ശക്തിക്കും സാധ്യമല്ല. കാറ്റിലും കോളിലും ആടിയുലഞ്ഞ തോണിയിൽ പരിഭ്രാന്തരായ ശിഷ്യരോട് നമ്മുടെ കർത്താവ് ചോദിച്ചത് നിങ്ങൾക്ക് വിശ്വാസമില്ലേ എന്നാണ്. വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മാത്രമേ കാറ്റും കോളും നിറഞ്ഞ സാഹചര്യങ്ങളിൽ ജീവിത നൗകയെ സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കൂ എന്ന് നാം വിസ്മരിക്കരുത്. കർത്താവിൻ്റെ സാന്നിധ്യം നിരന്തരം ഹൃദയത്തിൽ ജ്വലിക്കുന്ന സഭയുടെ വിശ്വാസ നൗകയിലാവണം നമ്മുടെ യാത്ര. പ്രിയ ജ്ഞാനായ യുവജനങ്ങളെ, ദൈവത്തോടും നമ്മുടെ പിതാക്കന്മാരോടുമുള്ള നമ്മുടെ വിശ്വസ്തതയുടെ അടയാളവും ആധാരവുമായി ജ്ഞാനായ സമൂഹം ഹൃദയത്തോട് ചേർത്ത് സംരക്ഷിക്കുന്ന സുവംശ വിവാഹനിഷ്ഠ അഭംഗുരം പാലിക്കുവാൻ നിങ്ങൾ ഓരോരുത്തരും ദൃഢനിശ്ചയം ചെയ്യണം. അത് പൂർവ്വപിതാക്കന്മാരോടുള്ള നിങ്ങളുടെ കൃതജ്ഞതയുടെയും വരും തലമുറയോടുള്ള നിങ്ങളുടെ കടപ്പാടിൻ്റെയും അടയാളവും അടിസ്ഥാനവുമാണ്. വിലക്കപ്പെട്ട കനി ഭക്ഷിച്ച ആദ്യ മാതാപിതാക്കളുടെ ചരിത്രം നിങ്ങളുടെ ഓർമ്മയിലുണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭാവി തലമുറകളോട് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ് സ്വവംശ വിവാഹനിഷ്ഠ എന്ന ജ്ഞാനായ പൈതൃകം പരിത്യജിക്കുന്നത്. അത് നഷ്ടപ്പെടുത്തിയവരെല്ലാം അപരിഹാര്യമായ ആ നഷ്ടത്തിൽ ദുഃഖിക്കുന്നവരാണ്. മറ്റു നേട്ടങ്ങളൊന്നും ഈ നഷ്ടം പരിഹരിക്കുന്നില്ല എന്ന് അവരുടെ പ്രവൃത്തികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ജ്ഞാനായ തനിമയുടെ അഭിമാനം നിങ്ങളിൽ കുടികൊള്ളാനും അത് നിങ്ങളിലൂടെ വരും തലമുറയ്ക്ക് കൈമാറുന്നത് വഴി നിങ്ങളുടെ സന്തോഷം വർദ്ധിക്കുന്നതിനു വേണ്ടിയാണ് ഞാൻ ഇക്കാര്യം നിങ്ങളെ അനുസ്മരിപ്പിക്കുന്നത്. ഇന്നത്തേക്കാൾ മോശമായ പ്രതികൂല സാഹചര്യങ്ങളിലും പ്രലോഭനങ്ങളിലും പതറാതെ സഭയോടും സമുദായത്തോടുമുള്ള വിശ്വസ്തതയിൽ അടിയുറച്ച് മുന്നേറിയ നമ്മുടെ പിതാക്കന്മാരുടെ നല്ല മാതൃക നമുക്ക് കരുത്ത് പകരട്ടെ. ഈ വഴിയിൽ തളർന്നു പോകുന്നവരും പ്രലോഭനങ്ങൾക്ക് വശംവദരാകുന്നവരും എന്നുമുണ്ടാകാം. പക്ഷേ അവരാവരുത് നമ്മുടെ മാതൃക. എൻ്റെ പൂർവികർ ശ്രദ്ധാപൂർവം പരിപാലിച്ച ജ്ഞാനായ പൈതൃകമാകുന്ന സുവർണ ശൃംഖലയുടെ അവസാനത്തെ കണ്ണിയാകാൻ ഞാൻ തയ്യാറല്ല. പ്രത്യേക എന്ത് ത്യാഗം സഹിച്ചും ആ സുവർണ ശൃംഖല മുറിയാതെ വരും തലമുറയിലേക്ക് അഭിമാനപൂർവം ഞാൻ കൈമാറും എന്ന ഉറച്ച തീരുമാനത്തിലൂടെ ഈ യുവജന ദിനത്തെ അവിസ്മരണീയമാക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ സ്നേഹപൂർവം ആശംസിക്കുന്നു.